ഹായ് സ്റ്റുഡൻസ്, ഗുഡ് മോർണിംഗ്. വെൽക്കം ടു മൈ കോളേജ് പ്രോഗ്രാംസ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് കാടവിട മക്കളെ എന്നുള്ള ഒരു കവിതയും ഭാരതീയം എന്ന് പറഞ്ഞൊരു കവിതയുമാണ്. ഓക്കെ, ഇതിൽ കാടവിട മക്കളൻ അയ്യപ്പ പണിക്കർ എഴുതിയതാണ്. ഭാരതീയം പിന്നെ മധുസൂദനൻ നായരുടെ കവിതയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മിസ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറയുന്നത് പോലെ തന്നെ കവിതയെ ഏറെ ഇഷ്ടപ്പെടുന്നവരും കവിതയെ ആസ്വദിക്കുന്നവരൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. മധുസൂദനൻ നായരുടെ കവിതയൊക്കെ നമ്മുടെ എന്താ പറയുക ഇതുണ്ടാവുമല്ലോ, പിന്നെ സ്കൂൾ കലോത്സവത്തിലൊക്കെ എത്രയോ കവിതകൾ പാടി ഫസ്റ്റ് പ്രൈസ് ഒക്കെ വാങ്ങിയ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ പിന്നെ എന്താ പറയുക, മധുസൂദനൻ നായരുടെ കാവ്യ ജീവിതത്തെ പറ്റിയും പിന്നെ ഭാരതീയം എന്ന് പറയുന്ന ഈ കവിതയിലുള്ള ഇന്ത്യ വിഭജനത്തെ പറ്റിയും ഒക്കെ നമുക്ക് ഇതിൽ പരാമർശിക്കാനുണ്ട്. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, കവിത വായിക്കണം. നമുക്ക് ഭാരതീയം എന്നുള്ള കവിത ആദ്യം വായിക്കാം അല്ലേ. മധുസൂദനൻ നായരുടെ ഭാരതീയം എന്ന കവിതയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അത് കുറേ വരികളുണ്ടെങ്കിൽ ഭാരതീയം എന്നുള്ള പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഭാരതം നമ്മുടെ നാടിനെ പറ്റിയും നമ്മുടെ നാടിനോടുള്ള നമ്മുടെ ആത്മസമർപ്പണത്തെ പറ്റിയൊക്കെ ഉള്ള ഒരു കവിതയായിരിക്കും ഭാരതീയം. അപ്പോൾ നമുക്ക് ഭാരതീയത്തിലെ കുറച്ച് കവിതകൾ ചൊല്ലാം. പൊന്നു കാണിക്ക വഞ്ചിതൻ വാപ്പിളർന്നമരുന്ന ക്രിയാശേഷി വർദ്ധിച്ച വിശ്വാസമേടകം. പൊന്നു കാണിക്ക വഞ്ചിതൻ വാപ്പിളർന്നമരുന്ന ക്രിയാശേഷി വർദ്ധിച്ച പല നിറക്കൂറുകൾ. ഇടയ്ക്കിലെ പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ പല നിറക്കൂറകൾ. പിന്നെ പല നാടുകൾ ഇടയ്ക്കിടെ പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനെ, ഇതിന്ത്യയുടെ ഭൂപടം. വരതരം പോലെ വരയ്ക്കണം ഇന്ത്യ എന്നൊരു പേര് തലയിൽ കുറിക്കണം. തര പോലെ വരയ്ക്കണം ഇന്ത്യ എന്നൊരു പേര് തലയിൽ കുറിക്കണം. കൂടിയ മാർക്കിനി ഭൂപടം വിൽക്കിൽ നീ കൂട്ടത്തിൽ ഏറ്റവും മിടുക്കൻ. കൂടിയ മാർക്കിനി ഭൂപടം വിൽക്കിൽ നീ കൂട്ടത്തിൽ ഏറ്റവും അത് രണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് മിസ് വായിക്കുന്നത്. അഭ്യസ്തനാം ഇന്ത്യൻ എന്നല്ലോ നിനക്കു പേർ. അഭ്യസ്തനാം ഇന്ത്യൻ എന്നല്ലോ നിനക്കു പേർ. എല്ലാം റിപ്പീറ്റ് ചെയ്ത് വരുന്ന വരികളാണ് കേട്ടോ. അഭ്യസ്തനാം ഇന്ത്യൻ എന്നല്ലോ നിനക്കു പേർ. അഭ്യസ്തനാം ഇന്ത്യൻ എന്നല്ലോ നിനക്കു പേർ. നാം ഒരു പേരിനു പോലും കടപ്പെട്ടവർ. നാം ഒരു പേരിനു പോലും കടപ്പെട്ടവർ. പേരിനു പേരച്ചമായ നാലക്ഷരക്കൂറിനും നമ്മെ പണയം കൊടുക്കവോർ. നാം ഒരു പേരിനു പോലും കടപ്പെട്ടവർ. പേരിനു പേരച്ചമായ നാലക്ഷരക്കൂറിനും നമ്മെ പണയം വെച്ച നമ്മൾ. ഭാരതം എൻ്റെ രാജ്യം. നമുക്കറിയാലേ, ഭാരതം എൻ്റെ രാജ്യം. ഏതു ഭാരതനും എൻ സോദരൻ പുസ്തകക്കുറിപ്പുകൾ നീ. ഭാരതം എൻ്റെ രാജ്യം. ഏതു ഭാരതവും എൻ സോദരൻ പുസ്തകക്കുറിപ്പു നീ. പിന്നെ മഴനിഴൽ കാട്ടി കരച്ചിൽ കേട്ടാ തൊഴിൽ മതക്കഴിഞ്ഞു ജാതക കുരലുകൾ. മഴനിഴൽ കാട്ടി കരച്ചിൽ കേട്ടാടവോർ ജാതക ശാപം ചുമന്നേ മരിക്കുവോർ. ജാതക ശാപം ചുമന്നേ മരിക്കുവോ. ജാതകമഷ്ടിക്കു വേണ്ടി തിരുത്തുമോ. പിന്നെ ദുസ്വപ്നമുറിയിൽ തളച്ചിടപ്പെട്ട നാം. നിസ്വസ്ഥമൂർത്തികൾ നിരാഹാര ജീവികൾ. ദുസ്വപ്നമുറിയിൽ തളച്ചിടപ്പെട്ട നാം. നിസ്വസ്ഥമൂർത്തികൾ നിരാഹാര ജീവികൾ. കണ്ണിലെണ്ണയ്ക്കും വകയറ്റുപോയവർ. നഞ്ചു തിന്നാനും വരുതിയില്ലാത്തവർ. കണ്ണിലെണ്ണയ്ക്കും വകയറ്റുപോയവർ. നഞ്ചു തിന്നാനും വരുതിയില്ലാത്തവർ. സത്യം മറയ്ക്കുന്ന തീ വിഴുങ്ങി പക്ഷി കൊത്തിയരിച്ചൊരു ഉടന്തടി പൂവുകൾ. നാരിയെ പൂജതെങ്ങനെ അങ്ങ് തേവാര താമം. നാരിയെ പൂജിപ്പതെങ്ങനെ അങ്ങ് തേവാത രാമം. കുഞ്ഞിൻ്റെ നാവിൽ കറുപ്പും പുരട്ടി മയക്കി കിടത്തിയിട്ട് അന്യൻ്റെ തോട്ടത്തിൽ 4 അണ കൂലിക്ക്. അല്ലേ, പണ്ടത്തെ നമ്മുടെ ആ ഒരു എന്താ പറയുക, ജന്മി കുടിയാൻ നമ്മൾ പണ്ടുള്ളവരുടെ കാൽ കീഴിൽ ഞെരുങ്ങി അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ കാൽ കീഴിൽ അമർന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു അല്ലേ. കുഞ്ഞിൻ്റെ നാവിൽ കറുപ്പും പുരട്ടി മയക്കി കിടത്തിയിട്ട് അന്യൻ്റെ തോട്ടത്തിൽ 4 അണ കൂലിക്ക്. കങ്കാണമീ മാളത്തിൽ ഊഴം തിരക്കുന്ന ഭാരതമാതാക്കൾ. കുഞ്ഞിൻ്റെ നാവിൽ കറുപ്പും പുരട്ടി മയക്കി കിടത്തിയിട്ട് അന്യൻ്റെ തോട്ടത്തിൽ 4 അണ കൂലിക്ക്. ഊഴം തിരക്കുന്ന ഭാരതമാതാക്കൾ. എൻ്റെ നാടെന്ന് അഭിമാനമായി ചൊല്ലുന്നവർ. സ്വന്തമായി ഒന്നുമില്ലാത്തവർ. എൻ്റെ നാടെന്ന് അഭിമാനമായി ചൊല്ലുന്നവർ. സ്വന്തമായി ഒന്നുമില്ലാത്തവർ. വിശ്വാസവള്ളിയിൽ കെട്ടി ഈ ദുർബലാത്മാക്കളെ തങ്ങളിൽ കൊല്ലുന്നതും തൻ തടമുറപ്പിക്കും അല്ല ദൈവങ്ങൾ. തീ തുപ്പുന്ന ദുർഭൂമി ദുഷ്കാല ധൂളി നശിപ്പിച്ച ദണ്ഡകം. മകനെ ഇതിന്ത്യയുടെ നേർപ്പടം. മകനെ ഇതിന്ത്യയുടെ നേർപ്പടം. വരകൾക്കുമകമേ പതയ്ക്കുന്ന ഹൃദയം ഭാരതം. വരവള്ളി മെല്ലെ പിടിച്ച് നാം നേർമയിൽ
ചെല്ലണം. വേരുകൾ വെള്ളം, ഇതൊരു 100 വരികളുള്ള കവിതയാണ് ഭാരതീയം, അത്രോളം വരികളുണ്ട്. വേരുകൾ വെള്ളം കുടിച്ച തീരത്ത് അല്പനേരം ഇനക്കിട്ടിരിക്കാൻ ഗമിക്കണം. ആരോ കളഞ്ഞൊരു വഴിപൂട്ടുകറ്റയിൽ കാലം മയങ്ങുന്ന കനൽ കാണുന്നുവോ? ആരോ കളഞ്ഞൊരു വഴിചൂട്ടുകറ്റയിൽ കാലം മയങ്ങുന്ന കനൽ കാണുന്നുവോ? കനൽ ഊതിയൂതി തെളിക്കുവേ അതിനുള്ളിലൊരു ജനിതക കാലം ചിറ്റണിഞ്ഞേറ്റുവോ? കണ്ണിൽ കരൽ തെളിഞ്ഞു നൂറി നിൽക്കുന്നൊരി കണ്ണീരാജലം കോരി നീ മുഖം കഴുകുക. കണ്ണീരണിഞ്ഞ ജലം നീ കോരി മുഖം കഴുകുക. മണ്ണിൻ കരൾ തിരിഞ്ഞൂറി നിൽക്കുന്നൊരി കണ്ണീരാജലം കോരി നീ മുഖം കഴുകുക. കൺക നീ പടവുകൾ, കാൺക നീ പടവുകൾ, അതിനു താഴെ നീ കഥാചരിതമാടുന്നു കഥാസരി സൗമ്യകൾ. ഹിതംബോധ ചന്ദ്രോദയം തന്നെ കൊടുപ്പനി അക്ഷരം ഉണ്ണാതിരിക്കുന്ന പക്ഷിക്ക് ഒരുരുളയായി തന്ന കൊടുപ്പതി അക്ഷരം സുഹൃതമാം ദുഃഖമാം ഭിക്ഷ തിരിച്ചു നൽകമാം സർവസൗഖ്യം. ഹിതം ബോധചന്ദ്രോദയം സാക്ഷി ദുഃഖമാം ഭിക്ഷ തിരിച്ചു നൽകമാം സർവസൗഖ്യം. ഹിതം ബോധചന്ദ്രോദയം സാക്ഷി മകനെ ഇന്ത്യയുടെ മാർത്തടം. മകനെ ഇന്ത്യയുടെ മാർത്തടം. ഹിമപുഷ്പമുടി തൊട്ട് കാൽമുനമേറ്റ് ചുരുക്കും വിശ്വസ്തിനായി തുടുക്കിമീ മാറിൽ നിന്നൊരു സ്വരജാലയായി നീ ഉരുക്കെ. ഒരു തുളി താടവും എടുത്തുകൊള്ളുക നീ നിറകതിർ പീലി വേലേറ്റുകൊള്ളുക നീ ഹൃദയരേഖകൾ കുറിച്ചുകൊള്ളുക ഭ്രമണചക്രങ്ങൾ കടന്നുകൊള്ളുക. മൂലകുറ്റി ചുറ്റി നീ പോരുക ഈ അമ്മ തൻ പൂമടിയിലേക്ക് ഓടിയെത്തുക. മകനെ നീ ഇന്ത്യയുടെ മാർത്തടം അല്ലേ? അതാണ് വരികൾ റിപ്പീറ്റ് ചെയ്യുന്നു കേട്ടോ. മകനെ നീ ഇന്ത്യയുടെ മാർത്തടം, മകനെ നീ ഇന്ത്യയുടെ മാർത്തടം. ഹിമപുഷ്ടി തൊട്ട് കാൽമുനവോളം ചുരക്കും വിശ്വത്തിനായി തുടുക്കിമീ മാറിൽ നിന്നൊരു സ്വരജാലയായി നീ ഉയർക്ക. ഒരു തുളിതാളവും എടുത്തുകൊള്ളുക നിറകതിൽ പീലിവേലറ്റുകൊള്ളുക. ഭൂഹൃദയരേഖകൾ കുറിച്ചുകൊള്ളുക ഭ്രമണചക്രങ്ങൾ കടന്നുകൊള്ളുക. മൂലകു ചുറ്റി നീ പോരുക ഈ അമ്മ തൻ പൂമടിയിലേക്ക് ഓടി വന്ന് ഉദയമാകുക. മൂലകു ചുറ്റി നീ പോരുക ഈ അമ്മ തൻ പൂമടിയിലേക്ക് ഓടി വന്ന് ഉദയമാകുക. ഓക്കെ, ഇത്രയും കവിതകളുടെ വരികൾ കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ മിസ്സിൽ എപ്പോഴും പറയാറുണ്ട് കവിതകൾ ചൊല്ലുമ്പോൾ മനസ്സിലേക്ക് കുറച്ച് നിങ്ങളെ വരികൾ ഉള്ളിലേക്ക് എടുക്കണം. കാരണം ഇനിയിപ്പോൾ വരികൾ വെച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് ആൻസർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇന്ത്യയുടെ മാർത്തടം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇന്ത്യ, ഭാരതം, നമ്മുടെ ഇതിൻ്റെ പേരെന്താ? ഭാരതീയം അല്ലേ? ഭാരതീയം എഴുതിയത് മധുസൂദനൻ നായരാണ് അല്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ കാവ്യ ജീവിതത്തെ പറ്റിയൊക്കെ നമുക്ക് ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ഭാരതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഇന്ത്യ, നമ്മൾ ബ്രിട്ടീഷുകാർ നമ്മൾ എത്രയോ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് നമ്മളതിൽ ബുദ്ധിമുട്ടായിട്ട് ജീവിച്ചിരുന്ന എത്രയോ കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ കാലടിയിൽ കിടക്കുമ്പോൾ നമ്മളൊന്നും ഇതിൽ ചില വരികൾ കേട്ടില്ലേ, നമ്മൾ അവരുടെ കാലടി കീഴിൽ കിടക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ വരികൾ നമ്മൾ കണ്ടു. അതിലൊക്കെ പറയുന്നത് എന്താണ്? പിന്നെ ജീവിതം, നമ്മുടെ മനുഷ്യർ എത്രത്തോളം അപമാനവും സങ്കടമൊക്കെ സഹിച്ചിട്ടാണ് അടിമത്വം എന്ന് പറയുന്ന അതിൽ ജീവിക്കുന്നത്. പലതരം കൂറക്കൊടികൾ, അതായത് കുറേ കൊടികളുണ്ട്. ഭാരതം എന്താ പറയുക, ഇപ്പോൾ കൊടികൾ കുറേയല്ലേ ഭാരതത്തിൽ നമ്മുടെ കൊടികൾ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പതാക, ഭാരതത്തിൻ്റെ പതാക, മറ്റുള്ള കുറേ ലോകത്ത് ഇഷ്ടംപോലെ രാഷ്ട്രങ്ങളുണ്ട് അല്ലേ വേൾഡിൽ. അതിനൊക്കെ ഓരോരോ പതാകകൾ വേറെ വേറെയാണ്. അപ്പോൾ ഓരോ കൊടിക്കും ഓരോരോ നിറങ്ങളും ഓരോരോ വൈവിധ്യങ്ങളുമാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഓരോന്നിനും ഓരോ പ്രത്യേകതയല്ല, ഓരോ രാജ്യത്തിനും അതിൻ്റേതായ പ്രത്യേകതകളാണ്. ഓരോന്നിനും ഓരോ പ്രത്യേകതകളാണെന്ന് നമുക്കറിയാം അല്ലേ? ഭാരതീയം, ദമിസ് വായിക്കാം. വി മധുസൂദനൻ നായരുടെ കാവ്യജീവിതത്തെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാരതീയം എന്ന കവിതയുടെ സാധ്യതകൾ ഇതിൽ കണ്ടെത്തുന്നു. കൂടാതെ ഇതിൽ പറയുന്ന അദ്ദേഹത്തിൻ്റെ എല്ലാവരും മലയാളികളുടെ ചുണ്ടിലൊക്കെ തത്തിക്കളിക്കുന്ന 2 വരികളാണ്. 12 മക്കളെ പെറ്റൊരമ്മേ നിൻ്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. ആ മിസ് നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഈ കലോത്സവത്തിലൊക്കെ ഫസ്റ്റ് പ്രൈസ് ഒക്കെ കിട്ടുന്ന കവിതകളൊക്കെ അതൊക്കെ മധുസൂദനൻ നായരുടെ കവിതകൾ എത്രയോ കുട്ടികൾ ചൊല്ലിക്കേട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ മിസ് കേൾക്കുന്ന നിങ്ങളും എത്രയോ കവിത ആസ്വാദകരാണ്, കവിത ചെല്ലുന്ന കുട്ടികളുണ്ടാവും. അപ്പം ഇതിൽ എന്ന് പാടിക്കൊണ്ട് മലയാള കവിതയുടെ മുറ്റത്തേക്ക് കയറി വന്നത്
അനുവാചക ഹൃദയങ്ങളെ കീഴ്പ്പെടുത്തിയ മലയാളത്തിലെ പ്രശസ്തനായ കവിയാണ് മധുസൂദനൻ നായർ. അദ്ദേഹം സ്വന്തമായി ആലപിച്ച കവിതകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തോറ്റമ്പാട്ടിൻ്റെ ഈരടികളുടെ താളബോധവും കവി മനസ്സൊക്കെ എല്ലാവരും മലയാളികൾ നെഞ്ചിലേറ്റിയതാണ്. കൂടാതെ പറയിപ്പറ്റ പന്തിരുകുലം എന്ന ഐതിഹ്യത്തെ അടിസ്ഥാനമാക്കി രചിച്ച നാറാണത്തു ഭ്രാന്തൻ, നിന്നിൽ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞല്ലേ, നാറാണത്തു ഭ്രാന്തൻ എന്ന കവിത വളരെ പ്രശസ്തമാണ്. പന്തിരുകുലം, പറയിപ്പറ്റ പന്തിരുകുലം എന്ന